ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ പറയാൻ പോകുന്നത് പ്രീമിയം ഫയർആം ക്രേറ്റ് കൂപ്പൺ എങ്ങനെ കിട്ടുമെന്നതിനെക്കുറിച്ചാണ്. ഇതാണ് പുതുതായി വന്ന പ്രീമിയം ക്രേറ്റ്. ഈ ക്രേറ്റിൻ്റെ കൂപ്പൺ എങ്ങനെ കിട്ടാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ചെണ്ടമേളം തപ്പുകുഴൽ വിളിനാദം തക്ക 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 തരികിട മേളം തകിൽ നാദസ്വരം പുലികളിയാട്ടം. ഇത് എന്റെ നാട് ഭൂമി മലയാളം. മാമല നാട് മലയാള നാട് മാവലി വാണൊരു നാട്. മുണ്ടുമടക്കി മീശ പിരിച്ച് ചങ്കു പിരിച്ചൊരു പോക്ക്. കാടിളക്കി വരുന്ന മതയാന വാൾപ്പയറ്റിലോ ഞങ്ങൾക്കുണ്ട് ഉണ്ണിയാർച്ച. ഭീഷണി വേണ്ട അത് മുതലാകൂല. ഏഷണി കൂട്ടാൻ നോക്കേണ്ട വേഗൂല. നരകത്തിലൊരു തരി വെളിച്ചം പതനത്തിലും തല ഉയർത്തിയ ചരിത്രം. ഇവിടാരാന്റെ തന്തയ്ക്ക് പ്രാന്തെന്ന് കേട്ടാൽ ഞങ്ങൾ വാളെടുക്കില്ല. ചുമ്മാ വീമ്പിളക്കില്ല മോനെ. മലയാളിക്കെന്താടാ കേട്ടോ മലയാളി പുലിയാടാ. ചുമ്മാ സട്ടക്കൂട്ടം തുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയുമ്പോൾ. ഇതാണ് ഫ്രെയിമാം ക്രേറ്റ്. ഇതിൽ ഗണ്ണിൻ്റെ സ്കിന്നേ വരൂ, ഗണ്ണ് അങ്ങനത്തെ കാര്യങ്ങളുടെ സ്കിന്നേ വരൂ. ഔട്ട്ഫിറ്റ് ക്രേറ്റ്സിലാണ് ഡ്രസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഫയർആം ക്രേറ്റിൻ്റെ കൂപ്പൺ എങ്ങനെ കിട്ടാമെന്ന് നോക്കാം. അതിന് ലക്കി സ്പിൻ ഓപ്പൺ ചെയ്യുക. സ്പിൻ ചെയ്താൽ നമുക്ക് ലക്ക് പോലെ ഡ്രസ്സും കാര്യങ്ങളും കിട്ടും. ഇവിടെ ഒരു കോയിന് കാണാം, 2x10x10x5. ആ കോയിൻ കൊണ്ടാണ് നമ്മൾ ഫയർആം ക്രേറ്റ് മേടിക്കേണ്ടത്. എൻ്റെ ഇപ്പോൾ BC ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് സ്പിൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആ കോയിൻ കിട്ടിയിട്ടില്ല. മലയാളികൾ കെളിയ നമസ്കാരം, കെളിയ നമസ്കാരം. മലയാളികൾ കെളിയ നമസ്കാരം. തിരുമാലേ മലയാളിക്കെന്താടാ കേട്ടോ മലയാളി